Hello guys, welcome back to our channel Crazy. So guys, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഫേക്ക് സ്നീസിംഗ് പ്രാങ്ക് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് പബ്ലിക്കിൽ ഇറങ്ങി നമ്മൾ ഈ പോക്കറ്റ് സാനിറ്റൈസർ വെച്ച് നമ്മളൊരു ഫേക്ക് ആയിട്ടുള്ള സ്നീസിംഗ് പ്രാങ്ക് ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കാൻ നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, ഇപ്പൊ തന്നെ താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട അപ്പുറത്ത് നടക്കുന്ന ബെല്ലൈക്കൻ ഞെക്കാൻ മറക്കണ്ട. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ 2 ഗ്രൂപ്പിലും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്തേക്കുക. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം. Zombie apocalypse. ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സാനിറ്റൈസർ പ്രാങ്ക് നമ്മൾ കൂട്ടുകാരന്മാരെ വെച്ച് തന്നെ ചെയ്യുകയാണ്. അപ്പോൾ അവിടെ അഭിന് റിയാസ് നിൽപ്പുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി ചെയ്യാം. അമ്മ അവിടെ ഫോണിൽ കളിച്ചോണ്ടിരിക്കുക. റിയാസിന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം അവന് അറിയാൻ വേണ്ടിയൊന്നും അറിഞ്ഞുകൂടാ. ഇതായാലും നമുക്ക് ചെയ്തു നോക്കാം. നമ്മൾ ക്യാമറ കുറച്ച് ഫ്രണ്ടിലായി പോയി. തുമ്മിയതല്ല, അത് സാനിറ്റൈസർ കയ്യിൽ നിന്ന് അടിച്ചതാ. സാനിറ്റൈസർ കാണിച്ചോ? ഇതോടെ തുമ്മിയാലൊന്നും അറിയത്തില്ലേ? പ്രശ്നമൊന്നുമില്ല തുമ്മുന്നൊന്നും. കൊറോണ ഒക്കെ ഇല്ലേ? കൊറോണ എന്ന് പറയുന്നത് ചുമ്മാ സാനിറ്റൈസർ കുറച്ചടി.